മക്കളെ, ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം വന്നിരിക്കുകയാണ് നമ്മുടെ ഓണം എക്സാം ടൈം ടേബിൾ. ഓക്കെ, അപ്പം വിചാരിച്ച പോലെ അല്ല, കുറച്ച് നേരത്തെ എക്സാം അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. നമുക്കങ്ങ് തുടങ്ങിയാലോ എന്താ സംഭവം എന്നുള്ളത്. പിന്നെ എക്സാം ആലോചിച്ച് നിങ്ങൾ ആരും പേടിക്കേണ്ട, എക്സാം എങ്ങനെ ആയിക്കോട്ടെ നമ്മളത് പൊളിച്ചടുക്കിയിരിക്കും. നിങ്ങൾക്ക് സൈലം ഉണ്ട് കൂടെ, ഞങ്ങളുണ്ട് കൂടെ. നിങ്ങൾ എക്സാമിനെ ആലോചിച്ച് നിങ്ങൾ ബേജാറാവണ്ട, പേടിക്കേണ്ട, ആദ്യം തന്നെ പറയാണ്. പിന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിലേക്ക് വരുന്നതെങ്കിൽ നേരെ സബ്സ്ക്രിപ്ഷനൊക്കെ അടിച്ച് പൊട്ടിച്ചിട്ടോ, ഇതുവരെ വെല്ലെ മറ്റേ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാത്തവരൊക്കെ ഓൺ ചെയ്തിട്ടോ, ഇനിയുള്ള ലൈവുകളൊന്നും മിസ് ചെയ്യാൻ പാടില്ല. ഇന്ന് മുതൽ തന്നെ ഇനിയുള്ള എല്ലാ ലൈവുകളും മിസ് ചെയ്യാനേ പാടില്ല. നിങ്ങളുടെ ഫുൾ മാർക്ക് ഞങ്ങളുടെ കയ്യിലാണ്, ഞങ്ങളങ്ങ് തരും. ഓക്കെ, അപ്പം നമ്മൾ നേരെ അങ്ങ് പോവാണ്. ടൈം ടേബിൾ എങ്ങനെയാ സംഭവം? ദൈവമേ കാത്തോളേ, അയ്യോ എന്താ രസം കാണാന്. ഓക്കെ, നോക്കാം. ആദ്യത്തെ പരീക്ഷ 16-ാം തീയതി നമുക്ക് തുടങ്ങുന്നു. 17-ാം തീയതി നമ്മൾ ഇങ്ങനെ എക്സ്പെക്ട് ചെയ്തിരുന്നത് 16-ാം തീയതി ബുധനാഴ്ചയാണ്. കഷ്ടിച്ച് നമുക്ക് ഇനി രണ്ടാഴ്ച ഉണ്ട്. ബുധനാഴ്ചയാണ് നെക്സ്റ്റ്, അടുത്ത ബുധനാഴ്ച അല്ല പിറ്റേ ബുധനാഴ്ച, സിമ്പിൾ രണ്ടാഴ്ച ഉണ്ട്, 15 ദിവസം ഉണ്ട്. ഓക്കെ, സാമൂഹ്യ ശാസ്ത്രം നമ്മുടെ ഏരിയ തന്നെയാണ്, പേടിക്കണ്ട, ഏറ്റെടുത്തിരിക്കുന്നു. ഓക്കെ, നമുക്കത് സെറ്റാക്കാം. സാമൂഹ്യ ശാസ്ത്രം സോഷ്യൽ സയൻസ് ആണ്. ഇതാ ഒന്ന് സമയം, ഇതാ 10 AM to 12:45 രാവിലെ 10 മണിക്കാ പരീക്ഷ. 17-ാം തീയതി അടുത്ത എക്സാം ഉണ്ട്, ഇംഗ്ലീഷ് ആണ്. അന്ന് പിന്നെ നമ്മുടെ കലാകായിക പ്രവൃത്തി പരിചയം, വർക്ക് എക്സ്പീരിയൻസിന്, അത് അവിടെ കേട്ടോ. സോഷ്യൽ സയൻസ് തുടങ്ങുന്നു. ദെൻ 18-ാം തീയതി ഹിന്ദി വരുന്നുണ്ട്. അതുപോലെ സമയം മറക്കണ്ടോ, മോർണിംഗ് ആണ് എക്സാം ഉള്ളത്, ഒന്നൊഴികെ. അത് ഞാൻ പറയട്ടോ, ലിസൺ. പിന്നെ നമ്മുടെ 19-ാം തീയതി ചെറിയൊരു പണി നിങ്ങൾക്ക് ഉണ്ട്. 19-ാം തീയതി ഒന്നാം ഭാഷ പേപ്പർ 2. ഓക്കെ, ഒന്നാം ഭാഷ പേപ്പർ 2 എന്നുള്ള മലയാളം സെക്കൻഡ് ആണെന്ന് എനിക്ക് ഓർമ്മിച്ചിട്ടാണ്, അതായിരിക്കണം. ഓക്കെ, അല്ലെങ്കിൽ മലയാളം ഫസ്റ്റ് ചെയ്ത് അത്. ഓക്കെ ലിസൺ, ഒന്നാം ഭാഷ പേപ്പർ 2 അതറിയാത്തോണ്ട് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അടുത്തത് മൺഡേ, തിങ്കൾ. അപ്പൊ ശനിയാഴ്ച എക്സാം കഴിഞ്ഞാൽ ഞായറാഴ്ച ഒരു ദിവസം ഓഫ് ഉണ്ടല്ലേ. ആ ഒരു ഓഫർ നിങ്ങൾക്ക് പഠിച്ചാൽ മാത്സ് സെറ്റാക്കി തരും, പേടിക്കണം കേട്ടോ. നമ്മുടെ മച്ചാമ്മ റെഡിയാണ്. ഓക്കെ, യെസ്. 22-ാം തീയതി പണിയാണ് മക്കളെ. 21 തിങ്കൾ കഴിഞ്ഞാൽ 2 ദിവസം ഉണ്ട്. ആ 2 ദിവസം കെമിസ്ട്രി, സോറി, ഒരു ദിവസം പോലും, 2 പരീക്ഷയുണ്ട്. പഠിച്ചോനെ കെമിസ്ട്രി ഫിസിക്സ് എന്താക്കും എന്താക്കും. ഞങ്ങൾ അപ്പോഴേ പറഞ്ഞാണ് സൈലത്തിന്റെ ലൈവ് കണ്ടി ഇപ്പോഴേ പഠിച്ചോളി, എക്സാമിന് ചിലപ്പോൾ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്, വേഗം പോരിയെന്ന്. അപ്പം ലൈവിന്റെ കാര്യം മറക്കണ്ട. ഇപ്പൊ ഇന്ന് മാത്സിന്റെ ലൈവ്, നാളെ കെമിസ്ട്രിയുടെ ലൈവ്, സോഷ്യൽ സയൻസിനൊക്കെ ലൈവ് നടക്കുന്നുണ്ട്. അതൊക്കെ അങ്ങ് പഠിച്ചാൽ പിന്നെന്താ പ്രശ്നം, ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് എക്സാം ഒക്കെ പൊളിച്ചടുക്കി പോകാൻ പറ്റും. അതിനുള്ള പ്ലാൻ ആദ്യമേ സൈലൻസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും വരാത്തവർക്ക്, ഇനിയും പഠിച്ചു തുടങ്ങാത്തവർക്കുള്ള ചാൻസ് ഇനിയും ഉണ്ട് കേട്ടോ. വെയിറ്റ്, പേടിക്കുക വേണ്ട, ഞങ്ങൾ ആവേശത്തിലാണ്. ഓക്കെ, യെസ്. ചാലഞ്ചിങ് ആകുമ്പോഴല്ലേ നമുക്ക് കുറച്ച് ജോലി കൂടുതലുണ്ടാവുള്ളൂ. നിങ്ങൾക്ക് അവരിങ്ങോട്ട് എത്രത്തോളം പണി തരുന്നു അത്രത്തോളം നമുക്ക് സിമ്പിളാക്കി തരാം. ഡോണ്ട് വറി. ഇനി അടുത്തത് ഒന്നാം ഭാഷ പേപ്പർ 1 ബുധനാഴ്ച. ഓക്കെ, അതായത് 23-ാം തീയതി. ഓക്കെ, ഫസ്റ്റ് ലാംഗ്വേജ് പേപ്പർ 1. ഇനി 23 കഴിഞ്ഞ് 24-ാം തീയതി വ്യാഴാഴ്ച ബയോളജി, അത് ഉച്ചയ്ക്ക് ശേഷം. ആ ഒരു എക്സാം മാത്രമേ ആഫ്റ്റർനൂൺ ഉള്ളൂ. ഓക്കെ, അപ്പൊ IT എക്സാം ഇല്ലെന്ന് ചുരുക്കം. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. അപ്പൊ ഇനി ഇതിൽ എന്ത് ചെയ്യണം? 16-ാം തീയതി മുതൽ തിരക്ക് പിടിച്ച് 24-ാം തീയതി വരെ ടൈറ്റ് ഷെഡ്യൂൾ ആണ്. നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് കെമിസ്ട്രിക്കും ഫിസിക്സിനും ആണ്. സോഷ്യൽ സയൻസ് ആണ് ഒഴിവാക്കാൻ പാടില്ല. മാത്സിന് ഒരൊറ്റ ദിവസത്തെ ഗ്യാപ്പേ ഉള്ളൂ, ഒരൊറ്റ ദിവസം മാത്രമേ ഉള്ളൂ ഗ്യാപ്പ്. അപ്പൊ ഒരു എക്സാമിന് പോലും നമുക്ക് ഗ്യാപ്പ് ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. ഒരൊറ്റ എക്സാമിന് ഒഴികെ മാത്സ് മാത്രമാണ് ഇടയിൽ ഒരു ദിവസം ഗ്യാപ്പ് ഉള്ളത്. ബാക്കിയുള്ള എല്ലാ ദിവസവും ടൈറ്റ് ഷെഡ്യൂൾ ആൻഡ് എക്സാംസ് ആണ്. സോ നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങളുടെ കൂടെ ആരുണ്ട്? ഞങ്ങളുണ്ടായിരിക്കും കൂടെ, ഞങ്ങളുണ്ട് കൂടെ, സൈലം ഉണ്ട് കൂടെ. ആ ഒരു ഓർമ്മ എപ്പോഴും വേണം. അപ്പൊ ഇനിവേ ഇനിയുള്ള ദിവസങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓരോ അറിയിപ്പുകളും നല്ല പോലെ ശ്രദ്ധിക്കാം. ഇനിയും ഞാൻ പറയുകയാണ്, ഇനിയും ഇതുവരെ ഞാൻ പുസ്തകം കണ്ടിട്ടില്ല സാറേ, പുസ്തകം തൊട്ടിട്ടില്ല സാറേ, അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. പേടിക്കണ്ട, ഇതാ ഞങ്ങളിങ്ങ് എടുക്കുവാണ് 9-ാം ക്ലാസ് വരെ. നിങ്ങൾ പേടിക്കേണ്ട, നമ്മൾ സെറ്റാക്കി തരും, പേടിക്കേ വേണ്ടട്ടോ. ഓക്കെ, അതിനല്ലടാ മുത്ത ഞങ്ങളുള്ളത്. അപ്പൊ നിങ്ങൾ ആരും പേടിക്കണ്ട. എല്ലാ മുത്തുമണികൾക്കും എല്ലാവിധ ആശംസകളും. എക്സാമിനെ ധീരമായിട്ട് നമുക്ക് നേരിടാം. ഞങ്ങൾ ഉണ്ടായിരിക്കും കൂടെ, എല്ലാ ടീച്ചേഴ്സും ഉണ്ടോ കൂടെ, സൈലം ഉണ്ട് കൂടെ. അപ്പൊ നമുക്ക് കാണാം മക്കളെ, ഇനി ഗോതയിലും നമ്മുടെ ഏതായാലും ഷെഡ്യൂളായി, ഇനി പണി തുടങ്ങാം. ഓക്കെ, പണി നമ്മൾ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ തുടങ്ങാത്തവരോട് ഞാൻ ഒന്നും കൂടെ പറയുന്നത്, പണി തുടങ്ങാം. അപ്പൊ താങ്ക് യു, ബൈ. ഇതാണ് നമ്മുടെ എക്സാം ടൈം ടേബിൾ. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടവരൊക്കെ വേഗം ചെയ്യടാ, നമുക്ക് അടിച്ച് കയറലാണ്, മേലെ അടിച്ചടിച്ച് കയറണം. ഓക്കെ, സോ ദ പവർഫുൾ ടീം 9-ാം ക്ലാസ് 9th സ്റ്റാൻഡേർഡ് റെഡി ഫോർ ദ ബാറ്റിൽ. ബൈ, താങ്ക് യു.